Dear students, next we have to discuss the last and final revolution from our first chapter, that is Chinese Revolution. 20th century, China urubadu viplavangal kaanugayanu. Avide nilaninnirunna videsha shaktikalkkum monarchikkum ediriyayirunnu ee viplavangal. യൂറോപ്പ് അമേരിക്ക പോലെയുള്ള വിദേശ ശക്തികൾ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നടപ്പിലാക്കിയ പോലെ ചൈനയെ കോളനി വൽക്കരിക്കുകയായിരുന്നില്ല ചെയ്തത്. ദേ ഇംപ്ലിമെൻറ്റഡ് സം പോളിസീസ് ഇൻ ചൈന, ലൈക്ക് ഓപ്പിയം ട്രേഡ് ആൻഡ് ഓപ്പൺ ഡോർ പോളിസി. ദ ഫസ്റ്റ് വൺ, ദാറ്റ് ഈസ് ഓപ്പിയം ട്രേഡ്. ചൈനയിൽ നിന്നും കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന ചൈനീസ് സിൽക്ക്, ടീ ആൻഡ് എർത്തേൺ വെയർ ഇൻ ഗ്രേറ്റ് ഡിമാൻഡ് ഇൻ ഓൾ ഓവർ യൂറോപ്പ്. യൂറോപ്പിൽ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഇതിലൂടെ ചൈന ഗെയിൻ ദ ഹ്യൂജ് പ്രോഫിറ്റ്, വലിയ ഒരു ലാഭം ചൈന നേടുകയാണ്. ആൻഡ് ദർ വാസ് നത്തിങ് ടു ഇമ്പോർട്ട് ചൈന ഫ്രം യൂറോപ്പ്. യൂറോപ്പിൽ നിന്നും ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ഒന്നുമുണ്ടായിരുന്നില്ല. ആസ് എ റിസൾട്ട്, ദ യൂറോപ്യൻ ട്രേഡേഴ്സ് സഫേർഡ് ഗ്രേറ്റ് ലോസ്. ഇത് യൂറോപ്യൻ ട്രേഡേഴ്സിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കി. ഈ നഷ്ടം നികത്തുന്നതിന് വേണ്ടി ദ സ്റ്റാർട്ട് ടു ഇമ്പോർട്ട് ഓപ്പിയം. ചൈനയിലേക്ക് കറുപ്പ് എന്ന് പറയുന്ന ഒരു ഇൻടോക്സിക്കൻ്റ്, ലഹരി പദാർത്ഥം ഇറക്കുമതി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആൻഡ് ദിസ് എഫക്റ്റഡ് ദ ചൈനീസ് ട്രേഡ്. ഇത് ചൈന വ്യാപാരത്തെ വലിയ രീതിയിൽ ബാധിക്കുകയാണ്. നോട്ട് ഓൺലി ദാറ്റ്, കൺസെപ്ഷൻ ഓഫ് ദിസ് ഓപ്പിയം, ഈ ഓപ്പിയത്തിൻ്റെ കൺസെപ്ഷൻ, കറുപ്പിൻ്റെ കൺസെപ്ഷൻ, ദാറ്റ് മെയ്ഡ് ചൈനീസ് പീപ്പിൾ മെൻ്റലി ഇംബാലൻസ്ഡ്. അത് ചൈനീസിലെ ജനങ്ങളെ മാനസികമായി തകർക്കുകയാണ്. ഇറ്റ് റിസൾട്ട് ദ എക്കണോമിക് ആൻഡ് മെൻ്റൽ സബ്ജുഗേഷൻ ഓഫ് ചൈന. ഈ ഓപ്പിയം ട്രേഡ് ചൈനയെ മാനസികമായും സാമ്പത്തികമായും കീഴടക്കുന്നതിന് കാരണമായി. ഓപ്പിയം ട്രേഡ് ഇൻ ഷോർട്ട്, ചൈന ഗെയിൻഡ് പ്രോഫിറ്റ് ബൈ എക്സ്പോർട്ട്. ദർ ഈസ് നോ പ്രൊഡക്റ്റ് ടു ഇമ്പോർട്ട് ഫ്രം യൂറോപ്പ്. ബ്രിട്ടീഷ് സ്റ്റാർട്ടഡ് ടു ഇമ്പോർട്ട് ഓപ്പിയം. ത്രൂ ദിസ് ചൈനീസ് മെൻ്റലി ഇംബാലൻസ്ഡ് ആൻഡ് വീക്കെൻ ദ ചൈന മോറലി ആൻഡ് എക്കണോമിക്കലി. അടുത്ത പോളിസിയാണ് ഓപ്പൺ ഡോർ പോളിസി. 19th സെഞ്ചുറിയുടെ അവസാനത്തോടുകൂടി യൂറോപ്യൻ കൺട്രീസ് അക്വയർഡ് ദ ട്രേഡ് പ്രിവിലേജസ് ഇൻ ചൈന. യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ചൈനയിൽ വ്യാപാര അധികാരങ്ങൾ നേടിയിരുന്നു. അമേരിക്ക കുഡ് നോട്ട് അക്വയർ ദ പ്രിവിലേജ്. അമേരിക്കക്ക് ഈ അധികാരം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സമയത്താണ് അമേരിക്കയുടെ ഫോറിൻ സെക്രട്ടറി ആയിരുന്ന, സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മിസ്റ്റർ ജോൺ ഹേ, ഹീ പ്രൊക്ലെയിംഡ് ദ ഓപ്പൺ ഡോർ പോളിസി. അദ്ദേഹം ഓപ്പൺ ഡോർ പോളിസി ചൈനയിൽ പ്രഖ്യാപിക്കുകയാണ്. ആസ് പെർ ദിസ് പോളിസി, അമേരിക്ക ആർഗ്യൂഡ് ഫോർ ഈക്വൽ റൈറ്റ്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ് ഫോർ ഓൾ കൺട്രീസ് ഇൻ ചൈനീസ് മാർക്കറ്റ്. എല്ലാ രാഷ്ട്രങ്ങൾക്കും ഒരേപോലെയുള്ള അവകാശവും അവസരവും ലഭിക്കണം. ചൈനീസ് മാർക്കറ്റിൽ എല്ലാ രാഷ്ട്രങ്ങൾക്കും ഒരേപോലെയുള്ള അവകാശങ്ങളും അവസരങ്ങളും ലഭിക്കണമെന്ന് ഓപ്പൺ ഡോർ പോളിസിയിലൂടെ മിസ്റ്റർ ജോൺ ഹേ പ്രഖ്യാപിക്കുകയാണ്. ചൈന വാസ് ഡിവൈഡഡ് ഇൻ ടു ഡിഫറെൻറ്റ് റീജിയൻസ് ടു ബി കൺട്രോൾഡ് ബൈ ദ വാരിയസ് കൺട്രീസ്. ആസ് പെർ ദിസ് പോളിസി, ഈ പോളിസി പ്രകാരം ചൈന വ്യത്യസ്ത വിദേശ രാഷ്ട്രങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു പ്രദേശമായി വിഭജിക്കപ്പെടുകയാണ്. ഈ ഓപ്പൺ ഡോർ പോളിസിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് അമേരിക്കക്ക് ചൈന മാർക്കറ്റിൽ ഇടപെടാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. ഇൻ ഷോർട്ട്, ഇൻ ഓപ്പൺ ഡോർ പോളിസി, ട്രേഡ് ഇൻ ചൈന ബൈ യൂറോപ്യൻസ്, ദർ ഇസ് നോ പ്രിവിലേജ് ഇൻ അമേരിക്ക. ജോൺ ഹേ, അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി, ഇൻട്രൊഡ്യൂസ്ഡ് ഓപ്പൺ ഡോർ പോളിസി. ത്രൂ ദിസ് ഈക്വൽ റൈറ്റ്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ് ഫോർ ഓൾ കൺട്രീസ് ഇൻ ചൈന. ചൈന വാസ് ഡിവൈഡഡ് ഇൻ ടു ഡിഫറെൻറ്റ് റീജിയൻ. ഓപ്പിയം ട്രേഡ്, ഓപ്പൺ ഡോർ പോളിസി പോലെയുള്ള പോളിസികൾ നടപ്പിലാക്കുന്ന സമയത്ത് ചൈന വാസ് റൂൾഡ് ബൈ മാഞ്ചു ഡൈനാസ്റ്റി. ദിസ് മാഞ്ചു ഡൈനാസ്റ്റി ഫോർവേഡ് ദ ഫോറിൻ ഇൻ്റർഫിയറൻസ് ആൻഡ് ഡോമിനേഷൻ. വിദേശ ശക്തികളുടെ ഇടപെടലിനെയും ആധിപത്യത്തെയും അംഗീകരിക്കുന്ന ഭരണാധികാരികളായിരുന്നു മാഞ്ചു ഡൈനാസ്റ്റിയിൽ ഉണ്ടായിരുന്നത്. സോ സം സീക്രട്ട് ഓർഗനൈസേഷൻ ഇൻ ചൈന റിവോൾട്ടഡ് അഗെയിൻസ്റ്റ് ഇറ്റ് ഇൻ 1900. 1900 ചൈനയിലെ കുറച്ച് രഹസ്യ സംഘടനകൾ ഇതിനെതിരെ വികലാപം നടത്തി. ദർ എംബ്ലം വാസ് ബോക്സേഴ്സ് ഫിസ്റ്റ്. അവരുടെ എംബ്ലം ബോക്സേഴ്സിൻ്റെ മുഷ്ടിയായിരുന്നു. ദാറ്റ്സ് വൈ ദിസ് റിവല്യൂഷൻ ഈസ് നോൺ ആസ് ബോക്സർ റിബല്യൻ. ഇതിനെ അറിയപ്പെടുന്നത് ബോക്സർ റിബല്യൻ, ബോക്സൻ കലാപം എന്നുള്ളതാണ്. ദിസ് ബോക്സർ റിബല്യൻ
സ്റ്റിമുലേറ്റഡ് ദ ലേറ്റർ റെവല്യൂഷൻ. ചൈനയിൽ പിന്നീട് നടന്ന വിപ്ലവങ്ങൾക്ക് ഈ ബോക്സർ റിബല്യൻ ഒരു പ്രചോദനമായിരുന്നു. 1911 സന്യാട്സിൻ്റെ നേതൃത്വത്തിൽ ചൈനയിൽ ഒരു വിപ്ലവം നടന്നു. ഈ വിപ്ലവത്തിലൂടെ ചൈനയിലെ മാഞ്ചു ഡൈനാസ്റ്റി അവസാനിക്കുകയാണ്. ആഫ്റ്റർ ദ റെവല്യൂഷൻ കുമിന്താങ് പാർട്ടി എസ്റ്റാബ്ലിഷ്ഡ് എ റിപ്പബ്ലിക്കൻ ഗവൺമെൻറ് ഇൻ സദേൺ ചൈന അണ്ടർ ദ ലീഡർഷിപ്പ് ഓഫ് സന്യാട്സൻ. ഹി ഗേവ് ദ ഇമ്പോർട്ടൻസ് ടു നാഷണാലിസം, ഡെമോക്രസി ആൻഡ് സോഷ്യലിസം. അദ്ദേഹം നാഷണാലിസം, ഡെമോക്രസി, സോഷ്യലിസം എന്നീ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. നാഷണാലിസം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എക്സ്പെൽ ദ മാഞ്ചു ഡൈനാസ്റ്റി ആൻഡ് ഇംപീരിയൽ പവേഴ്സ്. ചൈനയിൽ നിന്നും മാഞ്ചു ഡൈനാസ്റ്റിയെയും വിദേശ ശക്തികളെയും ഒഴിവാക്കുക. ഡെമോക്രസി കൊണ്ട് അർത്ഥമാക്കിയത് എസ്റ്റാബ്ലിഷ് ഡെമോക്രാറ്റിക് റൂൾ, ഒരു ജനാധിപത്യ ഭരണം ചൈനയിൽ നടപ്പിലാക്കുക. കൺട്രോൾ സോഷ്യലിസം കൊണ്ട് ഉദ്ദേശിച്ചത് കൺട്രോൾ ക്യാപിറ്റൽ ആൻഡ് ഈക്വൽ ലാൻഡ് ഡിസ്ട്രിബ്യൂഷൻ. ചൈനയിലുള്ള മൂലധനം നിയന്ത്രിക്കുക, അതേപോലെ തന്നെ ഭൂമി കർഷകർക്ക് സമമായി വീതിച്ച് നൽകുക തുടങ്ങിയവയാണ്. ചൈനയിൽ സന്യാട്സിൻ്റെ ഭരണം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മാഞ്ചു ഡൈനാസ്റ്റിയെ ഇവിടെ നിന്നും അവസാനിപ്പിച്ചു, പുതിയ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കി. അതേപോലെ തന്നെ ഹി ഗേവ് ദ ഇമ്പോർട്ടൻസ് ടു ഐഡിയോളജീസ് ലൈക്ക് നാഷണാലിസം, ഡെമോക്രസി, സോഷ്യലിസം. നോട്ട് ഓൺലി ദാറ്റ്, വെരി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ദാറ്റ് ഈസ് ഹി നലിഫൈഡ് ദ അൺജസ്റ്റ് ട്രീസ്റ്റീസ് വിത്ത് ഫോറിനേഴ്സ്. ഫോറിനേഴ്സുമായി ഒപ്പുവെച്ച എല്ലാ അനീതി നിറഞ്ഞ കരാറുകളും അദ്ദേഹം എടുത്ത് ഒഴിവാക്കുകയാണ്. ഇമ്പോർട്ടൻസ് ഫോർ അഗ്രികൾച്ചറൽ ആൻഡ് ഇൻഡസ്ട്രി. കൃഷിക്കും വ്യവസായത്തിനും അദ്ദേഹം പ്രാധാന്യം നൽകി. റിസീവ്ഡ് ദ അസിസ്റ്റൻസ് ഫ്രം റഷ്യ. റഷ്യയിൽ നിന്നും അദ്ദേഹങ്ങൾ സഹായം സ്വീകരിക്കുകയാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാസ് ഫോംഡ്. നമ്മുടെ സന്യാട്സൻ ഭരിക്കുന്ന സമയത്ത് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. ആൻഡ് കുമിന്താങ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോപ്പറേറ്റഡ് ഈച്ചർ. അവർ പരസ്പരം സഹകരിച്ചുകൊണ്ട് ചൈനയിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ സന്യാട്സിൻ്റെ മരണത്തിന് ശേഷം ചൈനയിലെ അന്തരീക്ഷം കൂടുതൽ കലുഷിതമാവുകയാണ്. സന്യാട്സിൻ്റെ ഭരണത്തിന് ശേഷം കുമിന്താങ് പാർട്ടിയുടെ നേതാവായ ചിയാൻ കൈഷെക് അധികാരത്തിൽ വന്നു. ഹി അസേർട്ടൻ ദ മിലിറ്ററി ഓട്ടോക്രസി ഇൻ ചൈന. ചൈനയിൽ അദ്ദേഹം ഒരു സൈനിക ഏകാധിപത്യമാണ് സ്ഥാപിച്ചത്. നോട്ട് ഓൺലി ദാറ്റ്, ഹി ഡിഡ് ഇൻ കോപ്പറേറ്റ് വിത്ത് കമ്മ്യൂണിസ്റ്റ്. അവർ കമ്മ്യൂണിസ്റ്റുമായി സഹകരിച്ചില്ല. നോട്ട് ഓൺലി ദാറ്റ്, മെനി ഫോറിൻ പവേഴ്സ് ഇൻക്ലൂഡിംഗ് അമേരിക്ക കെയിം ബാക്ക് ടു ചൈന. ചൈനയിലേക്ക് തിരിച്ചു വന്നു. കോൾ ആൻഡ് അയൺ ഇൻഡസ്ട്രീസ്, ബാങ്കിങ് ആൻഡ് ഫോറിൻ ട്രേഡ് വേർ ഓൾ കൺട്രോൾഡ് ബൈ ദ ഫോറിൻ കൺട്രീസ്. ചൈനയിൽ ചിയാൻ കൈഷെക്കിൻ്റെ ഭരണകാലത്ത് ചൈനയിലുണ്ടായിരുന്ന കൽക്കരി വ്യവസായം, അയൺ ഇൻഡസ്ട്രീസ്, ബാങ്കിങ് എല്ലാം വിദേശ ശക്തികളുടെ നിയന്ത്രണത്തിലായി. ഈ വിദേശ ശക്തികളുടെ കടന്നുവരവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ബട്ട് കമ്മ്യൂണിസ്റ്റ് വേർ ബ്രൂട്ടലി സപ്രസ്ഡ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകർ വളരെ വലിയ രീതിയിൽ അടിച്ചമർത്തപ്പെട്ടു. ഈ സമയത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മാവോ സേതുങ് ഉയർന്നു വരുന്നത്. അദ്ദേഹം ചിയാൻ കൈഷെക്കിനെതിരെ വിപ്ലവം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. വിപ്ലവത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ഒരു ലോങ് മാർച്ച് കണ്ടക്ട് ചെയ്യുകയാണ്. മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ഈ മാർച്ച് നടത്താനുണ്ടായ ചൈനയിലെ പ്രധാനപ്പെട്ട സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് അൺജസ്റ്റ് ട്രീറ്റീസ് വിത്ത് ഫോറിനേഴ്സ്, ഫോറിനേഴ്സുമായിട്ടുള്ള കരാറുകളായിരുന്നു. നോൺ കോപ്പറേഷൻ വിത്ത് കമ്മ്യൂണിസ്റ്റ്, കമ്മ്യൂണിസ്റ്റുകളുമായി സഹകരിക്കാത്തത്. മിലിറ്ററി ഓട്ടോക്രസി, ചൈനയിലെന്ന് നിലനിന്നിരുന്ന മിലിറ്ററി ഓട്ടോക്രസി, ഈ കാരണങ്ങളായിരുന്നു ഈ ലോങ് മാർച്ച് നടക്കാനുണ്ടായ പ്രധാനപ്പെട്ട സാഹചര്യം എന്ന് പറയുന്നത്. 1934 ലോങ് മാർച്ച് ആരംഭിക്കുകയാണ് ഫ്രം ക്യാൻസി ഇൻ സൗത്ത് ചൈന. സൗത്ത് ചൈനയിലെ ഹ്യാങ്സി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ആരംഭിച്ച് ദാറ്റ്സ് എൻഡഡ് ഇൻ യെനാൻ. യെനാൻ എന്ന് പറയുന്ന ചൈനയിലെ വെസ്റ്റ് ഭാഗത്തുള്ള എനാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഇത് അവസാനിക്കുകയാണ്. ഡ്യൂറിങ് ദിസ് ലോങ് മാർച്ച്, ഈ ലോങ് മാർച്ചിൻ്റെ സമയത്ത് സീസർ ദ അഗ്രികൾച്ചറൽ ലാൻഡ് ഫ്രം ലോഡ്സ് ആൻഡ് ഗിവൺ ടു ഫാമേഴ്സ്. പ്രഭുക്കന്മാരിൽ നിന്നും കൃഷിഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്യുകയാണ്. ഹി കവേർഡ് ദ 12,000 kilometers, 12,000 kilometers മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ഈ ലോങ് മാർച്ച് കടന്നു പോവുകയാണ്. ഇതിലൂടെ മാവോ സേതുങ് ആൻഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബിക്കെയിം ദ സിംബൽ ഓഫ് സ്ട്രഗിൾ എഗെയിൻസ്റ്റ് ദ ഫോറിനേഴ്സ്. വിദേശ ശക്തികൾക്കുള്ള സമരത്തിൻ്റെ ഒരു സിംബിളായി മാവോയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചൈനയിൽ മാറുകയാണ്. കാര്യങ്ങൾ തനിക്കെതിരാണ് എന്ന് മനസ്സിലാക്കിയ മിസ്റ്റർ ചിയാൻ കൈഷെക് ഈ സമയത്ത് ചൈനയിൽ നിന്നും
തായ്വാനിലേക്ക് ഒരു പൊളിറ്റിക്കൽ അസൈലം രാഷ്ട്രീയ അഭയാർത്ഥിയായി രക്ഷപ്പെടുകയാണ്. ഈ സമയത്ത് റെഡ് ആർമി ഓഫ് മാവോ സേതുങ് റെഡ് ആർമി ക്യാപ്ചർ ദ സെൻറ്റർ ഓഫ് കുമിങ്താങ് റൂൾ, കുമിങ്താങ് റൂളിൻ്റെ ഭരണം കീഴടക്കുകയും ചൈന ബിക്കെയിം ദ പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈന ഇൻ ഒക്ടോബർ 1st, 1949 അണ്ടർ ദ ലീഡർഷിപ്പ് ഓഫ് മാവോ സേതുങ് 1949 ഒക്ടോബർ 1 ചൈന ചൈനീസ് പീപ്പിൾ റിപ്പബ്ലിക് ഓർ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ആയി മാറുകയാണ്. ഇത്രയുമാണ് ചൈനീസ് റെവല്യൂഷനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. താങ്ക് യു വെരി മച്ച്.